ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു യെറ്റ് അനദർ വീഡിയോ ഓഫ് അനു അപർണ വ്ലോഗ്സ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഞാൻ മുമ്പ് ഇട്ടിരുന്ന മൈ ക്യാബിൻ ക്രൂ ജേർണി അല്ലെങ്കിൽ ഹൗ ഐ ബിക്കം എ ക്യാബിൻ ക്രൂ ഇൻ UK എന്ന സീരീസിലെ പാർട്ട് 2 ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് 1 കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഞാനത് കാർട്ടിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ പാർട്ട് 1 പോയി കാണുക. എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ കമൻസ് വഴിയോ മെസ്സേജ് അയക്കാം. ഞാനത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പാർട്ട് 1 ഞാൻ പറഞ്ഞു നിർത്തിയത്, ഞാൻ ക്യാബിൻ ക്രൂ ആവാൻ എനിക്ക് സെലക്റ്റഡ് ആയിന്ന് മെയിൽ വന്നു. മെയിലിൽ അവർ കുറച്ച് ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അവരെന്നോട് ചോദിച്ചത്? അപ്പോൾ ഫസ്റ്റ് വൺ അവർ ചോദിച്ചത് ഡിപ്ലോമ അല്ലെങ്കിൽ സ്കൂളിംഗ് സർട്ടിഫിക്കറ്റ്. ഞാൻ ലാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്ത ഏതാണോ എഡ്യൂക്കേഷൻ, ഇപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ചു. ഇനി യുയിലുള്ള ആൾക്കാരാണ് എങ്കിൽ, യൂറോപ്യൻ യൂണിയനിലുള്ളവരാണെങ്കിൽ എന്താണ്, അവർക്ക് വേണ്ട, അവർക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട, അതിൻ്റെ കോപ്പീസ് കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് എന്തായാലും ഒറിജിനൽ കൊടുക്കണമായിരുന്നു, അത് കാണിക്കണം. പിന്നെ BRP, UK നിൽക്കാനുള്ള ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റ്, പിന്നെ പാസ്പോർട്ട് മിനിമം 6 months വാലിഡിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ അവർ ചോദിച്ചത് 5 year ബാക്ക്ഗ്രൗണ്ട് ചെക്ക്, അതായത് ഈ കഴിഞ്ഞ 5 വർഷത്തിൽ നിങ്ങൾ സ്കൂളിംഗ് ആണെങ്കിൽ അങ്ങനെ, ഓഫീസ് ആണെങ്കിൽ അങ്ങനെ, ഇനി കോളേജ് ആണെങ്കിൽ അങ്ങനെ, അവിടെ നിന്നുള്ള നിങ്ങളുടെ റെഫറൻസ്, അവിടുത്തെ റെഫറൻസ് കൊടുക്കുക. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൽ നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ഇൻക്ലൂഡ് ആവും. അതായത് നമ്മൾ 5 വർഷം UK നിൽക്കുന്നവരാണെങ്കിൽ UK ഇവിടെ നിന്നുള്ള DBS, അല്ല എങ്കിൽ നമ്മൾ ഏതൊക്കെ കൺട്രീസിൽ നിന്നിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഉള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഉള്ളത് ക്യാബിൻ ക്രൂ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ മെഡിക്കൽ സർട്ടൻ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ സർട്ടൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമേ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ മെഡിക്കൽ എക്സാമിനേഷൻ നമ്മൾ നടത്തിയിരിക്കണം. ഇത് UK CAA മെഡിക്കൽ എക്സാമിനേഷൻ തന്നെ, അതായത് UK CAA സിവിൽ ഏവിയേഷൻ അതോറിറ്റി അംഗീകരിച്ച മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കണം നമ്മൾ ചെയ്യുന്നത്. EASA എക്സാമിനേഷൻ പറ്റില്ല നമുക്ക്, കാരണം UK ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ ഇല്ലാത്തത് കൊണ്ട് EASA അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ UK ക്യാബിൻ ക്രൂ റോളിന് അപ്ലൈ ചെയ്യുന്നവരാണ് എങ്കിൽ UK CAA മെഡിക്കൽ എക്സാമിനേഷൻ തന്നെ വേണം. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് അവരെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് 22nd കൺഫർമേഷൻ മെയിലും ഈ മെയിലൊക്കെ വരുന്നത്, ഡോക്യുമെൻറ്റേഷൻ പാർട്ട് എന്നുള്ള മെയിലൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് ട്രെയിനിങ് ഡേറ്റ് അവർ പറഞ്ഞു May 15th ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 15th ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ എനിക്ക് അത്രയും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിനിടയ്ക്ക് 1-2 Q&A സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. Q&A സെക്ഷൻ്റെ അകത്ത് അവർ നമ്മുടെ സാലറി പാക്കേജ്, നമുക്ക് സെക്ടർ പേയ്മെൻറ്റ് എത്രയാണ്, നമുക്ക് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, പേയ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളും, ഡോക്യുമെൻറ്റേഷൻ പാർട്ടിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ. ഇനി എൻ്റെ ട്രെയിനിങ് ഞാൻ ഏത് ബേസിലാണോ ജോയിൻ ചെയ്തത്, ലൂട്ടണിലാണെങ്കിൽ ലൂട്ടണിൽ തന്നെയാണ് എൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഇനി എന്നെ വേറൊരു ബേസിലേക്ക് കൊണ്ടുപോയാണ് ട്രെയിനിങ് തരുന്നതെങ്കിൽ ആ ട്രാൻസ്പോർട്ടേഷൻ അക്കോമഡേഷൻ ചാർജസ് ഒക്കെ കമ്പനി സൈഡിൽ നിന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ആ Q&A കഴിഞ്ഞപ്പോൾ എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് May 15th ആയപ്പോൾ തൊട്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ട്രെയിനിങ്ങിലുണ്ടായിരുന്നത് അതായത് ജനറൽ നോളജ് ആൻഡ് ഏവിയേഷൻ റെഗുലേഷൻസ്, എന്തൊക്കെ ഏവിയേഷനിലുള്ള ഓരോ റെഗുലേഷൻസ്, ഇനി എന്ന കാര്യങ്ങൾ. പിന്നെ ഫസ്റ്റ് എയ്ഡ് ഉണ്ടാവും, പാസഞ്ചർ ഹാൻഡ്ലിംഗ്, ഡേഞ്ചറസ് ഗുഡ്സ് ആൻഡ് സെക്യൂരിറ്റി, പിന്നെ CRM, അതായത് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. ഇതൊക്കെ ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തന്നാലും ആദ്യമായിട്ട് കേൾക്കുന്ന, ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവണം എന്നില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ളൊരു വീഡിയോ, അതായത് ഓരോ പാർട്ടിനെ കുറിച്ചും ഞാൻ എന്തൊക്കെയാണ് പഠിച്ചത് എന്നുള്ള വീഡിയോ ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെ വേണമെന്നുള്ളൊരു പറയൂ, ഞാനിടാം. അല്ലാതെ ഇപ്പം ഞാൻ ഒറ്റ ഒരു വീഡിയോയിൽ ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയാൽ ആർക്കും അതിനെപ്പറ്റി മനസ്സിലാവില്ല. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഓഫ് ട്രെയിനിങ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് 2 weeks കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ എക്സാമിനേഷൻ ഉണ്ടായിരുന്നു. അതായത് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു എക്സാം, CAA എക്സാം. അപ്പോൾ ആ എക്സാം കഴിഞ്ഞ് അതിന് 3 ചാൻസ് ആണുള്ളത്. ഇതിൽ ഓരോ സെക്ഷൻ, ഞാനിപ്പോൾ പറഞ്ഞ ഓരോ സെക്ഷനിലും 80% മാർക്കിൽ എബോവ് വേണം. അതായത് ഇപ്പോൾ 10 questions ഉണ്ടെങ്കിൽ 2 questions മാത്രമേ റോങ് ആക്കാൻ പാടുള്ളൂ. അതായത് 20 questions ആണെങ്കിൽ 16 questions കറക്റ്റ് ആവണം, 4 questions മാത്രമേ മാക്സിമം റോങ് ആൻസേഴ്സ് വരാൻ പാടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഒരു ചാൻസ് തരും,
പിന്നെ സെക്കൻഡ് ഒരു ചാൻസ് തരും. സെക്കൻഡ് ചാൻസിൽ 2 പേപ്പറിൽ, അതായത് ഇതിൽ ഈ എക്സാം എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് എഴുതുമ്പോഴും ഓരോ പേപ്പറിലും 80 എബോവ് വേണം. ഓവറോൾ അല്ല എടുക്കുന്നത്, ഓരോ പേപ്പറിലും 80 എബോവ് വേണം. അത് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ട് എടുക്കുമ്പോൾ അതായത് രണ്ടാമത് വീണ്ടും എഴുതുമ്പോൾ ഏതെങ്കിലും 2 പേപ്പറിനാണ് ഫെയിൽ ആയിട്ടുള്ളത് എങ്കിൽ അവർ മൂന്നാമതൊരു ചാൻസ് തരും. മൂന്നാമത്തെ ചാൻസിൽ ഫെയിൽ ആയ ഏതൊക്കെയാണോ അത് മാത്രം എഴുതിയാൽ മതി. ഇനി സെക്കൻഡ് ടൈം എഴുതുമ്പോൾ 2ൽ കൂടുതൽ പേപ്പേഴ്സിൽ ഫെയിൽ ആവുകയാണെങ്കിൽ ഡിസ്ക്വാളിഫൈ ആവും. ഇനി തേർഡ് ടൈം എഴുതിയിട്ട് ഏതെങ്കിലും ഒരു പേപ്പർ 2 അതായത് മാക്സിമം 2 ആയിരിക്കുമല്ലോ തേർഡ് ടൈം എഴുതുന്നത്, അതിൽ ഏതെങ്കിലും ഒന്ന് പോയാലും നമ്മൾ ആ റൗണ്ടിൽ നിന്ന് ആ സെക്ഷനിൽ ആ ട്രെയിനിങ്ങിൽ നിന്ന് നമ്മൾ ഫെയിലായി നമ്മൾ പോവും. പിന്നെ നമുക്ക് വീണ്ടും കുറച്ചൊരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞു ഒരു 2 days ഗ്യാപ്പൊക്കെ കഴിഞ്ഞ് വീണ്ടും നമുക്ക് നെക്സ്റ്റ് സെറ്റ് ഓഫ് ട്രെയിനിങ് വരും. ഫസ്റ്റ് സെറ്റ് ട്രെയിനിങ്ങിൽ നമ്മൾ പഠിക്കുന്നത് അതായത് ഫുൾ UK ബേസ്ഡ്, അതായത് ഏവിയേഷൻ റിലേറ്റഡ് മൊത്തത്തിലുള്ളൊരു ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അതായത് എല്ലാ എയർലൈനും കോമൺ ആയിട്ടുള്ളൊരു എക്സാമാണ് അത്. അത് കഴിഞ്ഞ് സെക്കൻഡ് സെറ്റ് ഓഫ് ട്രെയിനിങ്ങിൽ അപ്പോൾ സെക്കൻഡ് സെറ്റ് ഓഫ് ട്രെയിനിങ് വരുന്നത് എയർലൈൻസിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. അപ്പോൾ ഞാൻ ഞാൻ വിസേറിന് വേണ്ടിയാണ് വർക്കുന്നത്. അപ്പോൾ അവർക്ക് ഏതൊക്കെ ടൈപ്പ് എയർക്രാഫ്റ്റ് ആണോ ഉള്ളത്, അതിൻ്റെ ഓപ്പറേഷൻസ്, അതിൻ്റെ ഡോർസ്, അതിലെവിടേക്കാണ് എമർജൻസി ഡോർസ് വരുന്നത്, എമർജൻസി ഡോർസിൻ്റെ ഓപ്പറേഷൻ, പിന്നെ എന്തെങ്കിലും ഇവാക്യുവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ഫ്ലൈറ്റ് ഡെക്കിൽ നിന്ന് വരുന്ന കമാൻഡ്സ്, നമ്മൾ പാസഞ്ചേഴ്സിനോട് പറയുന്ന കമാൻഡ്സ്, ബ്രേസ് പൊസിഷൻ, ഇങ്ങനെയൊക്കെ ഞാനിപ്പോൾ റഫായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെക്കൻഡ് സെറ്റ് ഓഫ് ട്രെയിനിങ്ങിൽ നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് സെക്കൻഡ് സെറ്റ് ഓഫ് ട്രെയിനിങ് തീർന്നു കഴിയുമ്പോൾ നമുക്ക് ബുദാപെസ്റ്റിൽ വെച്ച് ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ്, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ ഈ ബുദാപെസ്റ്റിൽ പോകണമെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എന്ത് വേണം, വിസ വേണം. അപ്പോൾ സെക്കൻഡ് സെറ്റ് ട്രെയിനിങ് തുടങ്ങുമ്പോഴേ വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ കൊള്ളാം. വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഗ്രൂപ്പിൻ്റെ, ഞാൻ ഫസ്റ്റ് സെറ്റ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ഗ്രൂപ്പിൻ്റെ കൂടെ അല്ല ഞാൻ ബുദാപെസ്റ്റിൽ പോയിരുന്നത്. കാരണം എനിക്ക് വിസ അത്രയും ഡിലേ ആയി. വിസ പെട്ടെന്ന് കിട്ടി, പക്ഷേ എനിക്ക് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടാൻ അത്രയും ഡിലേ ആയി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ വിസയുടെ കാര്യങ്ങളൊക്കെ ആദ്യമേ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് 2 weeks കഴിഞ്ഞപ്പോൾ, രണ്ടാമത്തെ 2 weeks കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ബുദാപെസ്റ്റിൽ പോയിട്ട് അവിടെ എനിക്ക് സ്ലൈഡ് ഓപ്പറേഷൻസ്, എമർജൻസി ഡോർ ഓപ്പറേഷൻസ്, മെയിൻ ഡോർ ഓപ്പറേഷൻസ്, പിന്നെന്താണ് സ്വിമ്മിങ്ങിൽ തന്നെ കുറച്ച് റൗണ്ട്സ് ഉണ്ട്. സ്വിമ്മിങ്ങിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അങ്ങനെയുള്ളത്. പിന്നെ ഇവാക്യുവേഷൻ കമാൻഡ്സ്, ഓരോ ടൈപ്പ് ഇവാക്യുവേഷൻ, അത് എപ്പോഴത് ഓൺ ഗ്രൗണ്ട്, ഓൺ വാട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല ടൈപ്സ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെയൊക്കെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വേണമെങ്കിൽ, ഒരു ഐഡിയ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാനതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബുദാപെസ്റ്റിൽ ചെയ്തു. അപ്പോൾ എനിക്ക് ബുദാപെസ്റ്റിൽ പോകുമ്പോൾ എനിക്ക് അതായത് എനിക്കൊരു കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് സ്വിമ്മിങ് അറിയില്ലായിരുന്നു. ഞാൻ ഈ ഫസ്റ്റ് സെറ്റ് എക്സാം ജയിച്ചതിന് ശേഷമാണ് ഞാൻ സ്വിമ്മിങ്ങിന് ക്ലാസ് അറ്റൻഡ് ചെയ്തത്. എനിക്കാരും പഠിപ്പിച്ചൊന്നും തന്നെയല്ല, ഞാൻ തന്നെ സ്വിമ്മിങ് പൂളിൽ പോയിട്ട് ഇങ്ങനെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. എന്നിട്ട് കുഴപ്പമില്ലാതെ എനിക്ക് സ്വിമ്മിങ് ഒക്കെ പഠിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ അത് പാസ്സായി. പിന്നെ തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു എയർക്രാഫ്റ്റ് വിസിറ്റ് ഉണ്ട്, ഫെമിലറൈസേഷൻ വിസിറ്റ് ഉണ്ട്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ എയർക്രാഫ്റ്റ് കണ്ട് ഇന്നതാണ് നമ്മുടെ ഡോർസ്, എങ്ങനെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരൊന്ന് റഫായിട്ട് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫൈനൽ എക്സാംസ് ആയിരുന്നു. ഫൈനൽ എക്സാമിന് ഈ ലാസ്റ്റ് 2 weeks പഠിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഫൈനൽ എക്സാം പാസ്സായി. ഫൈനൽ എക്സാം പാസ്സായപ്പോഴാണ് ഞാൻ കുറച്ച് പേരോട് പറഞ്ഞത് എനിക്കിങ്ങനെ ജോലി കിട്ടി, ഇങ്ങനെയൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞത്. കാരണം എൻ്റെയും ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഏവിയേഷൻ കോഴ്സ് എടുത്തവർക്കായിരിക്കും ക്യാബിൻ ക്രൂ ആവാൻ കുറച്ചുകൂടി എളുപ്പം. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെ ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് പോയി കഴിഞ്ഞാൽ വെറുതെ നാണം കെടണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു തോട്ടായിരുന്നു എൻ്റെ മൈൻഡിലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഈ ഫൈനൽ എക്സാമും പാസ്സായതിന് ശേഷമാണ് ഞാൻ കുറച്ച് ആൾക്കാരോടൊക്കെ പറഞ്ഞത് എനിക്കിങ്ങനെ ജോലി കിട്ടി, ഓക്കെ ആണ് എന്നൊക്കെ കുറച്ച് പേരോട് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു സേഫ് സോണിലായിട്ടാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഡേ ഉണ്ടായിരുന്നു. അതായത് ഗ്രൂപ്പിലുള്ള എല്ലാവരും വന്ന് നമുക്ക് നമ്മൾ എഴുതിയ എക്സാംസിൻ്റെ സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമ്മൾ എന്ന് ഫ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ ലൈസൻസാണ്, ഫ്ലൈ ചെയ്യാനുള്ള ലൈസൻസാണ്, എന്നും നമ്മളിത് കയ്യിൽ കൊണ്ട് നടക്കണം. അത്രയും ഇമ്പോർട്ടൻ്റ് ആണിത്. അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് തന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് എനിക്ക് പിന്നെ ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ വെച്ചൊരു ലൈൻ ചെക്ക് ഉണ്ടാവും. ആദ്യം ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് എന്ന ഫെമിലറൈസേഷൻ ഫ്ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ മറ്റുള്ള ക്യാബിൻ ക്രൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് പഠിക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ തൊട്ട് അവർ നമുക്ക് ട്രെയിനിങ് തരും. ഒരു 3 days ഫ്ലൈറ്റിൽ ട്രെയിനിങ്സ് തരും. അപ്പോൾ ആ ട്രെയിനിങ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ജോബ് റോൾ, അതായത് നമ്മൾ ഓരോ റോളിൽ നിൽക്കുമ്പോൾ, അതായത് ഓരോ പൊസിഷൻ ഉണ്ടല്ലോ ഫ്ലൈറ്റിൽ, ഫ്രണ്ടിലാണെങ്കിൽ ബാക്കിലാണെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കുന്ന ഓരോ പേരുണ്ട്. അപ്പോൾ ഓരോ റോളിൽ നിൽക്കുമ്പോഴും എന്തൊക്കെയാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് എന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഡേ ഒരു ട്രെയിനറിൻ്റെ കൂടെ തന്നെ ആയിരിക്കും നമ്മൾ, പുള്ളിക്കാരി അല്ലെങ്കിൽ പുള്ളിക്കാരൻ നമ്മളെ ഇവാലുവേറ്റ് ചെയ്ത് മാർക്കിടും. അതിൽ പാസ്സായാൽ മാത്രമേ നമുക്കൊരു ആക്റ്റീവ് ക്യാബിൻ ക്രൂ ആയിട്ട് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ നമ്മളെ വിടത്തുള്ളൂ. അപ്പോൾ ഇത്രയും സെറ്റ് ഓഫ് ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഞാനൊരു ക്യാബിൻ ക്രൂ ആയത്. അപ്പോൾ എനിക്കും പണ്ട് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള, നന്നായിട്ട് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള, നല്ല ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ക്യാബിൻ ക്രൂ ആവാൻ പറ്റൂ, കറുത്തവർക്കൊന്നും പറ്റില്ല, എന്നെ ഒന്നും എടുക്കില്ല, അങ്ങനെയൊക്കെ എനിക്കുണ്ടായിരുന്നു. എനിക്ക് ക്യാബിൻ ക്രൂ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡ്രീമിൽ വന്നിട്ടില്ല. പക്ഷേ ഞാനിങ്ങനെ കൊച്ചിലെ അച്ഛനെയൊക്കെ വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോയി നിൽക്കുമ്പോൾ അവരിങ്ങനെ വരുന്ന കാണുമ്പോൾ എല്ലാ കുട്ടികളെയും പോലെ എനിക്കും തോന്നും, എന്ത് രസം അവരെ കാണാൻ, അവരിങ്ങനെ വരണയൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമല്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലാതെ ഞാനൊരിക്കലും ഒരു ക്യാബിൻ ക്രൂ ആവണം എന്ന് ഞാനൊരിക്കലും ഈ ഇൻ്റർവ്യൂ പാസ്സായതിനു ശേഷം ആഗ്രഹിച്ചിട്ടുണ്ട് എന്നല്ലാതെ അതിനു മുമ്പ് ഞാൻ അങ്ങനെ ഒരു സൈഡിലേക്ക് ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും, ഞാനിങ്ങനെ ബ്ലാക്ക് ആണല്ലോ, എൻ്റെ സ്കിൻ ടോൺ ഇങ്ങനെയാണല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും ഇൻസെക്യൂരിറ്റി അതായത് ക്യാബിൻ ക്രൂ അവൻ ആഗ്രഹിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഇൻസെക്യൂരിറ്റി നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കോളൂ. അങ്ങനെ ഒരു കാര്യമേ ഇല്ല. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാനുള്ള നിങ്ങളുടെ കഴിവ്, അതായത് നിങ്ങൾക്ക് സ്കില്ലുണ്ടോ, നിങ്ങൾക്ക് ഇത് കിട്ടിയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇൻസെക്യൂരിറ്റിയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അത് വേണ്ട. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഞാനിപ്പോൾ അതായത് 2 ദിവസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ്, അതായത് ഒരു റീൽ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ ഒരു ചേട്ടൻ കമൻറ്റ് ചെയ്തിരുന്നതാണ്. പുള്ളി നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്തതല്ല, പുള്ളി ഇങ്ങനെ പുള്ളിയുടെ മനസ്സിലുള്ള കാര്യം, സോറി ഇടയ്ക്കൊന്ന് കട്ടായിപ്പോയി. അപ്പോൾ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടിരുന്നതാണ്, നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഇടാമല്ലോ, അതായത് സ്കിൻ ടോൺ കറുത്തിട്ടുള്ള, ചേട്ടനിട്ട കമൻറ്റാണ്, കറുത്തിട്ടുള്ള താഴ്ന്ന റിലീജിയനിലുള്ള അങ്ങനെയുള്ള പെൺകുട്ടികൾക്കൊന്നും ഇതിന് കിട്ടില്ലല്ലോ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഇതിലാണെങ്കിൽ നൈജീരിയൻസ് ഉണ്ട്, അവരുടെയൊക്കെ സ്കിൻ ടോൺ അതാണ്, അവരവരുടെ സ്കിൻ ടോൺ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അതായത് ഇവിടെ ഉള്ള ആൾക്കാർക്കും അവരുടെ ചോക്ലേറ്റ് സ്കിൻ ടോൺ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു മൊത്തത്തിൽ പറഞ്ഞാൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല. റിലീജിയൻ, സ്കിൻ ടോൺ ഇതൊന്നും ഇതിനൊരു ഫാക്ടറല്ല. നിങ്ങൾക്ക് ആ പാഷൻ ഉണ്ടോ, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടോ, നിങ്ങൾക്കത് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഷോർട്ടാക്കി പറഞ്ഞതാണ്. ഇതിൽ എന്തെങ്കിലും പാർട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിത് ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഉള്ളവർ, UK-യിലുള്ളവർ തന്നെ എന്നോട് ചോദിച്ചായിരുന്നു എന്തൊക്കെയായിരുന്നു അതിൻ്റെ പ്രൊസീജിയർ. പിന്നെ നാട്ടിലുള്ളവർ ചോദിച്ചായിരുന്നു ഏവിയേഷൻ കോഴ്സ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം വീഡിയോ ഷെയർ ചെയ്യണം, ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു, ബൈ.